നമ്മളിപ്പം കളിയാച്ചക്ക എന്ന് പറഞ്ഞ സ്ഥലമാണ്. അങ്ങോട്ട് പോയപ്പോൾ ഇവിടെയായിരുന്നു നമുക്ക് ബ്ലോക്ക് കിട്ടിയത്. രാവിലെ ആയതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. ഇപ്പോൾ ഉണ്ടോ മെറ്റില്? ഓ, ഇവിടെ ഇതിൻ്റെ മാർക്കറ്റാണ് കേട്ടോ. എത്ര വണ്ടിയാണ് കിടക്കുന്നത്, ട്രാക്ടർ എത്രയാണ് പോയതുകൊണ്ട് ഒരു വണ്ടി ഇടിച്ചു കിടക്കുന്നത്. നല്ല ഐഡിയ, വേറെ വണ്ടി പുറകിൽ ഇടിച്ച നല്ല കൊയ്യാറായി നിൽക്കുക. നല്ല സ്വർണ്ണ കളറിൽ 675 രൂപ ഇവിടെ ടോള്. ആ, ഇത് വാഷ്റൂം ആട്ടോ, ഇവിടെ നിന്ന് നോക്കാം. ഇതൊരു ട്രക്ക് പാർക്കിങ്ങാണ്. ന്യൂ 18-ാം മൈൽ സൗത്ത് മാൽഡ. ഇവിടെ ഈ 18-ാം മൈലും 16-ാം മൈലും അങ്ങനെ ഓരോ നമ്മളവിടെ പറയുന്ന പോലെ തന്നെ ഓരോ സ്ഥലങ്ങൾക്കും 1-ാം മൈൽ, 2-ാം മൈലും, 3-ാം മൈൽ അങ്ങനെ പറയുന്നുണ്ട്. കുറേ വണ്ടികളുണ്ട് ട്രക്ക് പാർക്കിങ്ങിൽ. ഇവിടെ നിന്ന് ഫ്രഷ് ആവാന്നും കൊണ്ട് നിർത്തുക, പക്ഷേ വാഷ്റൂമുകളൊക്കെ വളരെ മോശം. അതുകൊണ്ട് നല്ല പമ്പിലും പോകാൻ നിർത്തും. പോകുന്ന വഴിക്ക് ഏതെങ്കിലും പമ്പിൽ കയറാം. ഇതുണ്ട്, ഇത് ഈ BDL ലോഡാന്ന് തോന്നുന്നു. അതോ വത്തൽ മുളകാണോ എന്ന് പറയത്തില്ല. ഇതാണോ രണ്ട് മൂന്ന് വണ്ടി ഒരുമിച്ച് കത്തി കിടക്കുന്നുണ്ടോ? അത് അവിടെ കിടന്നാന്ന് തോന്നുന്നു. ഈ രണ്ട് മൂന്ന് വണ്ടി ഉള്ളു കത്തിപ്പോയി. ഇതൊരു ബൈപ്പാസ്സാന്ന് തോന്നുന്നു കേട്ടോ, പണി തീരാറാവുന്നു. ആ, ഇപ്പം നമ്മൾ കണ്ടത് അത് ബൈപ്പാസ്സല്ല, ഈ ഫറാക്ക പാറയുടെ പാലം, പുതിയ പാലം പണിയുന്നതാണ്. അയ്യോ, ഇതുകൊണ്ട് ഈ പിക്കപ്പ് ആ ലോറിയുടെ പുറകിൽ ഇടിച്ചേക്കുന്നുണ്ടോ? അയ്യോ, അടിച്ച് കയറിപ്പോയി. പിക്കപ്പേ വെളുപ്പിനെ എപ്പോഴും ഇടിച്ചാൽ. ഇതുകൊണ്ട് ഇത് ബ്രേക്ക് ഡൗൺ ആയി കിടക്കുക. ഇതുപോലെ കിടന്ന വണ്ടിയാണ്, കാണാതെ വന്ന് രാവിലെ ചെറിയ മയക്കത്തിലേ വന്ന് ഇടിച്ചാ. ചവിട്ടിയിട്ടേ ഇല്ല, നേരെ അതിൻ്റെ അടിയിൽ ഇടിച്ച് കയറുക. ഇത് ഫറാക്ക ബാരേജിലേക്ക് നമ്മൾ കയറുന്നത്. ഇവിടെ 20 കിലോമീറ്റർ സ്പീഡിൽ വേണം വണ്ടി പോവാൻ. ഡ്രൈവറെ അറിയാലോ അല്ലേ? അങ്ങോട്ട് പോയപ്പോൾ ഇങ്ങനെ പറഞ്ഞു കേട്ടായിരുന്നു. ആരായിരുന്നു ഓടിച്ചേ? ഞാനല്ല, മേത്തകാറാണ് ഓടിച്ചത് അങ്ങോട്ട് പോയപ്പോൾ. ആ, കണ്ട തൊട്ട് തന്നെ റെയിൽവേ ലൈനുമാണ്. നമ്മളൊരു ശകലം നേരത്തെ ആയിരുന്നു കയ്യിലെ ട്രെയിൻ പോകുന്ന. അതെ, അതല്ല, ഓവർടേക്ക് ചെയ്യാനും പാടില്ല, അതിനുള്ള ഇടയില്ലല്ലോ, രണ്ട് വണ്ടിയല്ലേ പോവുള്ളൂ. ഗംഗാനദി ഏത്? ഗംഗാനദിയിലാണ് ഫറാക്ക ബാരേജ് നിർമ്മിച്ചിരിക്കുന്നത്. മണല് നല്ല അടിപൊളി മണലാണ് കേട്ടോ. പുതിയ പാലം പണിതു കഴിഞ്ഞാണ്ടോ, അത് നല്ല നീളമുണ്ട്, ഇതിലും വലുതാണ്. രാത്രികളിൽ ഇതുവഴി പോകുമ്പം ലൈറ്റ് ഓഫ് ചെയ്തിട്ട് വേണം പോവാൻ എല്ലാ വണ്ടികളും. അവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, ഓഫ് ചെയ്ത് പോകണമെന്നാ, ഇല്ലെങ്കിൽ ഫൈനാ. ആ, എല്ലാവരും ലൈറ്റ് ഓഫ് ചെയ്തിട്ടാ പോകുന്നത്. എന്തോ സുരക്ഷയുടെ ഭാഗമായിട്ടാന്ന് തോന്നുന്നു. ബംഗ്ലാദേശൊക്കെ അടുത്താണ്, ഇവിടുന്ന് നോക്കിയാൽ കാണാൻ ദൂരമേ ഉള്ളൂ. അപ്പോൾ താഴേക്ക് ഈ 4 ഷട്ടറേ തുറന്നിട്ടുള്ളൂ, ബാക്കിയെല്ലാം അടച്ചേക്കുക. കൊൽക്കത്ത ബഹ്റംപൂർ മോർഗ്രാം. ഇപ്പം നമ്മൾ ഫറാക്ക ബാരേജ് കടന്നു. ഫറാക്ക എന്ന് പറഞ്ഞ സ്ഥലം ഇതാണ്. ഇപ്പം ഇത്രയും രാവിലെ ആയതുകൊണ്ട് വലിയ തിരക്കില്ലല്ലേ, ഇവിടെയൊക്കെ നല്ല തിരക്കായിരിക്കും. അവിടുത്തെ തിരക്ക് അങ്ങോട്ട് തന്നെ ബ്ലോക്കാന്ന് നോക്കി. ഏ, അങ്ങോട്ട് നല്ല ബ്ലോക്കാണല്ലോ. എന്തേരം വണ്ടി കിടക്കുന്നത്. ഏ, ആ സൈഡ് ബ്ലോക്കായതിൻ്റെ ജുഹാഡുകൾ ഇതിലേ കയറി. ഈ തിരക്കുണ്ടാകുന്ന ഇതുപോലുള്ള ക്രോസിങ്ങിൽ ആൾക്കാർ നടന്നു പോകാനും വണ്ടി പാസാനും ഒക്കെ പോലീസുകാരും ബ്ലോക്ക് ചെയ്തേക്കുന്നത് കേട്ടോ. അതിൻ്റെ തിരക്ക് ആ തിരക്കിൽ അത്രയും വണ്ടികൾ അവിടെ ബ്ലോക്കായി നിൽക്കുന്നത്. ഇവിടെയും പുറകോട്ട് പുറകോട്ട് അങ്ങനെ ഇത്രയും നേരം വണ്ടി നിൽക്കുമ്പോഴത്തേനും കുറേ വണ്ടികൾ വന്ന് ജാമാകും. ആ, കണ്ടോ. ശരിക്കും ഇവിടെയൊക്കെ നല്ല 6-ലൈൻ റോഡാകേണ്ട സമയം കഴിഞ്ഞു. എന്തേരം വണ്ടികളുണ്ടോ നോക്കി, ഇത്രയും വണ്ടികൾ ഓടുന്ന വഴി. നമ്മുടെ മെയിൻ ഡ്രൈവർ എഴുന്നേറ്റിട്ടില്ല. ഇന്നലെ രാത്രിയിൽ ഞാൻ ഓടിച്ചെടുത്ത് കുറേ ഇടയെല്ലാം സിലൂരി ഭാഗത്തൊക്കെ എന്നാ ബ്ലോക്കായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു. വണ്ടി കുറച്ചെ കുറച്ച് നീങ്ങുന്നുണ്ട്, പക്ഷേ നല്ല തിരക്കുമായിരുന്നു. ഞാനിങ്ങോട്ട് ഓടിച്ചിട്ട് ഒരിടത്തും ബ്ലോക്കില്ലായിരുന്നു അല്ലേ. അവിടെ കുറച്ച് വഴിയും മോശം, അതുകൊണ്ടുകൂടെ അത്രയും ബ്ലോക്ക് ഉണ്ടാകുന്നത്. ലോറികൾ കാരണം ലോറികൾ ഇഷ്ടം പോലെ വന്നിട്ട് ഭയങ്കര തിരക്കായിരുന്നു. തണ്ണിമത്തിലുണ്ട് ഇറങ്ങുന്ന കേട്ടോ, അതെല്ലാം പേപ്പറിൽ പോയി ഞാൻ ലോഡ് ചെയ്തേക്കുന്നത്. ഇതുണ്ട പഴയ ഒരു ശക്തിമാൻ ലോറിയാണ്. എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ മോശം. കാണാൻ കുഴപ്പമില്ലെന്ന് അല്ല, ഒരു അത്ര ലുക്ക് ഇല്ലെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നല്ല കണ്ടീഷനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. 5G സൗണ്ടൊക്കെ കേട്ടിട്ട് നല്ല ഇതാണ്. ഇതൊരു പഴയ പാലമാണ് അല്ലേ. ലെഫ്റ്റ് സൈഡിലെ ഇത് റെയിൽവേ ലൈനു. ഇത് ഫറാക്ക ഫീഡർ കനാല. കനാല് അവിടുന്ന് ആ
അവിടുന്ന് നമ്മള് തടഞ്ഞിറത്തേക്കുന്ന വെള്ളം കൊണ്ടുപോകുന്നതായിരിക്കും കൃഷിക്കൊക്കെയായിട്ട് കൊണ്ടുപോകുന്നതായിരിക്കും. ബാരേജിൽ നിന്നുള്ള വെള്ളം ഞാൻ ഇച്ചിരി ലൈറ്റായിട്ടൊക്കെ ആയിട്ട് അതുകൊണ്ട് പുത്തേറ്റാവളൂൻ്റെ പുതിയൊരു വീടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇച്ചിരി താമസിച്ചു പോയി. രാവിലെ തൊട്ട് രണ്ടുപേരും കൂടെ പിന്നെ ഹോട്ടൽ റൂമും നല്ല വാഷ്റൂമും ഒക്കെ നോക്കുന്നതാണല്ലോ, കുളിക്കാനൊക്കെ ഇതുവരെ കണ്ടില്ലേ. അത് കഴിഞ്ഞിട്ട് കേൾക്കാന്ന് പറഞ്ഞാണ് ഞാൻ ഈ കിടന്നത്. ഞങ്ങളിങ്ങനെ തപ്പി തപ്പി വരിക, പക്ഷെ അവരോടൊപ്പം പമ്പിലൊന്നും നോക്കിയിട്ട് രക്ഷയില്ല, കുളിക്കാനുള്ള സൗകര്യമില്ല. എന്നാ ഒരു റൂം എടുക്കാൻ നോക്കിയിട്ട് അങ്ങനെയുള്ളതും കണ്ടില്ല. അതുകൊണ്ട് ഇങ്ങനെ ഞങ്ങൾ നോക്കി നോക്കി പൊയ്ക്കൊണ്ടിരിക്കുക. അതെ, ചോദിച്ചു ചോദിച്ചു പോവാ. വേഗം വേണം, സമയം പോകുന്നു. അല്ലെങ്കിൽ ഇങ്ങനെ ഫ്രഷാകാൻ ഒരു റൂം തപ്പി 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 വന്ന് ഇവിടെ ഒരു റൂം കിട്ടി. വേഗം ഡ്രസ്സൊക്കെ എടുത്തോണ്ട് ചാടി ഇറങ്ങി. അതെ, സ്വപ്ന ഹോട്ടൽ. സമയം പോന്നു. ഇന്ന് തൊട്ട് നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അപ്പോൾ രാജേഷ് റൂമിലേക്ക് പോയതാണ് കുളിക്കാനായിട്ടാണ്. നേരത്തെ ഞാൻ ഉപ്പാ ഉണ്ടാക്കാമെന്ന് തീരുമാനിച്ചു. പിന്നെ ക്യാമറമാൻ ഇതൊക്കെ തിരിച്ചു വെച്ച് അങ്ങോട്ട് വെച്ചാണോ കത്തിക്കുന്നത്? അജീഷിൻ്റെ വണ്ടിയേ കുറച്ച് അരിയും കൂടെ എടുത്തുകൊണ്ട് പോരണ്ടിയായിരുന്നു. അരി കുറവാണോ? ഇതല്ലേ അരി കുറവാണ്. ക്യാമറമാൻ തേങ്ങ എടുത്തിട്ട് വേണമെങ്കിൽ തേങ്ങാവെള്ളം തരുന്നതായിരിക്കും. ഈ വെയിലും കൊണ്ടുവന്ന് വീഡിയോ എടുക്കുന്നല്ലേ, അതൊന്ന് ഓർത്താൽ മതി. അപ്പം ഞാൻ വെയിലും കൊണ്ടുവന്ന് കുക്ക് ചെയ്യുന്നു. അത് എണ്ണയൊക്കെ ചൂടായി. ഉപ്പുമൊക്കെ ഇപ്പം എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം. ഇപ്പം ഈ മിക്കവാറും ഈ ഉപ്പുമ ഉണ്ടാക്കി ഉണ്ടാക്കി കടുകൊക്കെ പൊട്ടി. ഇഞ്ചിയും പച്ചമുളകും നമ്മുടെ തമിഴ്നാട്ടിൽ നിന്ന് നമ്മൾ വാഴവത്ത് എടുക്കാൻ പോയി പറിച്ചുകൊണ്ട് വന്ന കറിവേപ്പിലയുണ്ട് കേട്ടോ, നല്ല ഫ്രഷായിട്ടിരിക്കുന്നത്. ഞാൻ ക്യാബിനകത്ത് തന്നെ വെച്ചേക്കുമായിരുന്നു. ഇതിൻ്റെ കൂടെ നമുക്ക് സവോളയും കൂടി ഇടാം. ഒരു ചെറിയ സവോള. സവോള വേണമെന്നല്ല, ചുമന്നുള്ളിയാണെങ്കിലും മതി, അതായിരിക്കും നല്ലത്. ഞാൻ എളുപ്പത്തിന് ഇപ്പോൾ ഒരു സവോളയും കൊണ്ടിട്ടു. ഈ വലിയ പാത്രത്തിൽ കൊണ്ടേ ശകലം ഇട്ടിട്ട് അതിൻ്റെ മൂട്ടി പറ്റാൻ പോലും ഇല്ല. ഞാൻ ഈ പ്രാവശ്യം ചീനിച്ചട്ടി ഒന്നും എടുത്തില്ല, അവിടെ വെച്ചിട്ട് വന്നു. എല്ലാം കൂടെ വെക്കാനിടയില്ല. അതുകൊണ്ട് അതെ, തേങ്ങ ചിരണ്ടാറില്ലല്ലോ. എങ്ങനെയുണ്ട് തേങ്ങ ചിരണ്ടിയിട്ട്? തേങ്ങ ചിരണ്ടിട്ടൊന്നും കുഴപ്പമില്ല. എന്നാ കുഴപ്പം? കുഴപ്പമില്ലേ. എന്നാൽ അത് മുഴുവൻ ചിരണ്ടിക്കോ. അത്രയും മതിയോ? ഇതോ ഇത് മതി. ഇത് വെള്ളത്തിലോട്ടിട്ട് വേകുമ്പോഴത്തേനും അങ്ങ് പൊലിക്കും, കൂടുതലുണ്ട്. പിന്നെ തേങ്ങയും കൂടി ഇടുവല്ലേ. ഇത് നമുക്ക് സൂചി ഗോതമ്പിൻ്റെ റവ ഇട്ടേക്കാം. സൂചി ഗോതമ്പ് ഇതാണേലും അധികം കറിയൊന്നും വേണ്ട കഴിക്കാനേ. ഇച്ചിരി പഞ്ചസാര ഇട്ടാലും മതി, എളുപ്പമുണ്ട്. ജസ്റ്റ് ഒന്ന് തീയും കുറച്ച് നമുക്ക് ആ തേങ്ങയും കൂടെ മുകളിലോട്ട് ഇട്ടങ്ങോട്ട്. ഒരു മുറി തേങ്ങ ഉണ്ട് കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് പറയണ്ട, തേങ്ങ ഇല്ലാതെ നമുക്കൊരു ജീവിതം തന്നെ ഇല്ല. അതുകൊണ്ടിപ്പം പഴം ഇല്ലെങ്കിലും കഴിക്കത്തില്ലേ. ശരി കേട്ടോ, തേങ്ങ കൂടെ ഇടുമ്പോഴേ അതിൻ്റെ ഒരു ടേസ്റ്റ്. ഇത് ഇളക്കണ്ടേ? ഇളക്കണം, അതൊന്ന് മൂടി ഒന്ന് സെറ്റാകട്ടെ. രാജേഷിനോട് കുളി കഴിഞ്ഞില്ലേ ഇതുവരെ? വേറെ നേരം പറ ഉപ്പുമാവ് കഴിക്കാനായിട്ട്. അല്ല, ഞങ്ങൾ ഇപ്പോൾ ഇനിയും കുളിച്ചിട്ട് വരാം. കഞ്ചായം കൂടെ വെച്ച് വെച്ചാലേ. ആ, ഇപ്പോൾ രാജേഷ് ചായയൊക്കെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഒരു ചായ കുടിയും കഴിഞ്ഞു. നമുക്കിനി ഉപ്പുമാവും ചായയും കൂടെ കുടിച്ചിട്ട് പോകാമെന്നാ. പഞ്ചാര ഇട്ടേട്ടെ. ഉച്ചക്ക് കഴിച്ചാലോട് തീരുമല്ലായിരിക്കും, പക്ഷേ തീർക്കാനേ ഉള്ളൂ. അല്ല, ഇപ്പം കഴിച്ചാൽ തീർക്കാനേ ഉള്ളൂ. ഇന്ന് ഇനി ചോറ് വെക്കാൻ സമയം കിട്ടുമോ? ചോറ് സമയമൊന്നും സാറില്ല. ഇപ്പം കൽക്കട്ട രാത്രി തൊട്ട് നേരം വിളിക്കുന്നതിനും വരെ കൽക്കട്ട പാസ്സായി പോകാമല്ലോ. 250 കിലോമീറ്റർ കൽക്കട്ടയ്ക്ക് ഉള്ളൂ. കോ ഡ്രൈവർക്ക് വഴി അറിയത്തില്ല. ആർക്കും ഉറക്കം നടക്കില്ല കൽക്കട്ട പാതാവുമ്പോൾ. ആർക്കും വഴി അറിയത്തില്ല. കോ ഡ്രൈവർക്ക് വഴി അറിയത്തില്ല. വഴിയൊക്കെ പറഞ്ഞു തരും, അതനുസരിച്ച് അങ്ങ് പോകണം. കൊൽക്കത്ത നേരെ എഴുതി വെച്ചിട്ടുണ്ട്, കിലോമീറ്റർ എഴുതിയിട്ടില്ല കേട്ടോ. 250 കിലോമീറ്റർ ആണോ? നമ്മള് മറ്റേ ബാരേജ് കഴിഞ്ഞോ? പിന്നെ അതൊക്കെ കഴിഞ്ഞോ? ഇറങ്ങിയില്ലായിരുന്നു. ഇന്ന് ഉരുളക്കിഴങ്ങ് വണ്ടി ഒന്നും കണ്ടില്ലല്ലോ. ആലു വണ്ടി ഇന്നലെ നമ്മള് വേണ്ടതല്ലേ. ഇവിടെ ഒക്കെ ഇച്ചിരി കൂടെ നല്ല പച്ചപ്പുണ്ടല്ലോ അല്ലേ. ഇത്ര ഉണക്കായിട്ടില്ലെന്ന് തോന്നുന്നു. ഇങ്ങോട്ട് അത്ര ചൂടും ആയിട്ടില്ല. ആ, അല്ല, ഇവിടെ വൈകുന്നേരവും രാവിലെയും ചെറിയ തണുപ്പാ. ഷാനും പറഞ്ഞതാ ചൂടായി തുടങ്ങിയതേ ഉള്ളെന്ന് പറഞ്ഞു. നമ്മുടെ കൂട്ടുപ്രതികളൊക്കെ ലോഡായി പോന്നോ? ഇല്ല, ലോഡ് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ലോഡ് ഒരു ദിവസം കഴിഞ്ഞിട്ടേ കയറ്റുള്ളൂ. ഇതല്ല മറ്റേ വീഡിയോയിലല്ലേ? ഇത് വീഡിയോയിലേ. ആ, ഇതുണ്ടോ? ഇതേ ഈ ഇതേ ഈ വണ്ടിയെ കൊണ്ടുവന്ന് ഇതേ ലോഡ് കയറ്റുന്നിടത്തോട്ട് കമ്പനിയാണ്. നേരത്തെ നമ്മുടെ അങ്ങോട്ട് വരുന്നതല്ല ഈ മധ്യപ്രദേശ് വണ്ടിയാണ് ഈ വീഡിയോ അങ്ങോട്ട് വരുന്നേ. ഓർത്തിരുന്ന മധ്യപ്രദേശ് മാത്രമേ വീഡിയോ ഉള്ളെന്ന ഓർത്ത. ഇപ്പൊ മനസ്സിലായില്ലേ, വെസ്റ്റ് ബംഗാളിലും ഉണ്ടെന്ന്. അതെ അതെ. എന്താ പാർട്ടി പരിപാടി ആണെന്ന് തോന്നുന്നല്ലോ. പ്രചാരണം ഇലക്ഷൻ പ്രചാരണം ആണെന്ന് തോന്നുന്നല്ലേ.
നമ്മുടെ ദീദിയുടെ ആണെന്ന് തോന്നു കേട്ടോ, ദീദിയുടെ പാർട്ടിയുടെ പരിപാടി ആണെന്ന് തോന്നുന്നു. അത് വേറെ എവിടെയെങ്കിലും ഇരുന്ന് വാരിക്കേടായിരിക്കും, അത് മാറ്റാൻ എടുത്തോണ്ട് വെച്ചതായിരിക്കും. ടോട്ടോ പോലുള്ള ട്രാക്ടറാണല്ലോ, വീതി ഇല്ലാത്ത ചെറിയ ട്രാക്ടർ അതുണ്ടോ? ടോട്ടോ കയറ്റിയേക്കുന്ന ലോഡ് ഉണ്ടോ? അയ്യോ, അത് അഞ്ചലാണ് ഈ ലോഡെല്ലാം കയറ്റിയേക്കുന്നത്. ഇന്നാളെ നമ്മളാ കഴിഞ്ഞ ട്രിപ്പ് പോയപ്പോ അത് മറിയുന്നുണ്ടോ? അവിടെ എനിക്ക് മതിയായത് നല്ലേ, നല്ല റോഡാണെ കുഴപ്പമില്ല, വല്ല കട്ടറുള്ള റോഡ് ഒക്കെയാണെ വെള്ളവും കൂടെ കിടക്കാനെ പറയുകയും വേണ്ട. അങ്ങനെ അവിടെ പറഞ്ഞു കുഴിയുടെ ആഴം അറിയാൻ വയ്യാതെ ഇറക്കി പറഞ്ഞു. ചമ്പ്രം പറഞ്ഞിരിക്കണം, ഉണ്ണി ഇരിക്കുന്നതാണതില്ലേ? ഉണ്ണി യോഗ ചെയ്ത് മാറ്റിയെന്ന് പറഞ്ഞാലല്ല, ഞാൻ യോഗയ്ക്ക് പോകുന്നില്ല. യോഗയ്ക്ക് പോണം, അല്ലെങ്കിൽ വീട്ടിൽ എക്സർസൈസ് ചെയ്യണം. അതെ, യോഗയ്ക്കൊക്കെ പോകണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അവർ അഞ്ചു മണിക്കാണ് യോഗ തുടങ്ങുന്നത്, അന്നേരം നമ്മൾ എഴുന്നേക്കത്ത് പോലും ഇല്ല. അഞ്ചു മണിക്കല്ല, അഞ്ചരക്കാ. അഞ്ചരക്കൊന്നുമല്ല, അഞ്ചരക്ക് അവിടെ ചെല്ലണമെങ്കിൽ അഞ്ചു മണിക്ക് എഴുന്നേറ്റ് പോകണ്ടേ? പോണം. വെളുപ്പിനെ എണീക്കുന്ന ആരോഗ്യത്തിന് നല്ലത്. വെളുപ്പിനെ ഏഴ് മണിക്ക് എണീക്കുന്നുണ്ടല്ലോ, വെളുപ്പിനല്ലേ? അത് വെളുപ്പിനെ അല്ല. എന്നാ പിന്നെ നമുക്ക് വേണ്ടിട്ട് ആ സമയം ഒന്ന്, യോഗയുടെ സമയം ഒന്ന് ഏഴര ആക്കാൻ പറഞ്ഞാലോ ഗുരുവിനോടൊന്ന് പറഞ്ഞാലോ, ഗുരുവിനോടൊന്ന് പറഞ്ഞു ചോദിച്ചു നോക്കാം. കൊൽക്കത്ത 245 കിലോമീറ്റർ ഇതിലോട്ട് കണ്ടോ, മൺവീട് കണ്ടോ? ഇത് ഇങ്ങോട്ടൊക്കെ ഉണ്ട് മൺവീട്. നോക്കി, ഒരേ സ്റ്റൈല് മൺവീടുകൾ അല്ലേ? പുല്ല് മേഞ്ഞേക്ക് വന്നിട്ട് കോഴിഫാം, കോഴിഫാം ഒക്കെ നല്ല പുല്ല് മേഞ്ഞ, അതെ ഇഷ്ടംപോലെ കോഴിഫാം. അങ്ങോട്ട് നോക്കി, അവിടെ എത്ര കോഴിഫാം ആണോ പുല്ല് മേഞ്ഞത്. കച്ചി വെച്ചേക്കുന്നത് വീട് പോലെ ആക്കിയിട്ട് വെച്ചേക്കും അല്ലേ? മഴ പെയ്ത വെള്ളം താഴെയുള്ളത്തിലേക്ക് ഇറങ്ങാതിരിക്കാൻ. ഇവിടെ എല്ലാം പിന്നെ കൃഷി ചെയ്ത് തുടങ്ങിയതേ ഉള്ളൂ, നെൽകൃഷി. ആ ഓട് കണ്ടോ, ഒരു പ്രത്യേക സൈസ് ഓടാണല്ലോ. നമ്മളവിടുത്തെ പോലെ അല്ല. അല്ല, ആ സൈസ് ഓട് അങ്ങനെ കണ്ടിട്ടില്ല, വേറെ ഒരിടത്തും കണ്ടില്ല. വണ്ടി കാണത്തില്ല, ഇത് കച്ചിയാ, കച്ചിയാ, പക്ഷെ കട്ടിയുള്ള കച്ചിയ കേട്ടോ. അങ്ങോട്ട് ഈ വണ്ടി എല്ലാം കൂടെ പോയിട്ട് ഒറ്റയ്ക്ക് ആയതുകൊണ്ട് ഒരു സുഖമില്ലല്ലേ? നമ്മൾ എന്നും പോകുന്ന പോലെ ആണെങ്കിൽ അത്രയും തോന്നത്തില്ലേ. ഇതിപ്പോ അങ്ങോട്ട് എല്ലാരും കൂടെ പോയിട്ട് ഇപ്പം തന്നെ ആയി പോയ പോലെ തോന്നുന്നു. എല്ലാം ഈ ബാരിക്കേഡ് വെച്ചിട്ടുണ്ട് ഓരോ ജംഗ്ഷനിലും. അത് ഒരു കിലോമീറ്റർ പോലും ശരിക്കും ഓടാൻ പറ്റില്ല. 10 കിലോമീറ്റർ ഒക്കെ കഴിഞ്ഞോർണാണെങ്കിലും സാറില്ലായിരുന്നു. ഇതോ 1/2 കിലോമീറ്റർ, 3/4 കിലോമീറ്റർ, 1 കിലോമീറ്റർ. അവിടെ ഒരു കാണാത്തൊരു കാഴ്ചയുണ്ട്, അതുകൊണ്ട് ഒതുക്കിയതാ, നോക്കാൻ പോയി. അപ്പം ഇതുണ്ട്, എൻ്റെ പുറകിൽ രണ്ട് വീടുകൾ കാണുന്നുണ്ട്. അപ്പം ഇത് വണ്ടിയിലിരുന്ന് ഞാൻ കണ്ടിട്ടാണ് ഇവിടെ നിർത്തിയത്. നമുക്ക് പോയി നോക്കാം. ഇതുണ്ട്, ഇതുണ്ട് കേട്ടേ, ഇത് ധാന്യപ്പുരയൊക്കെ ആണെന്ന് തോന്നുന്നു. ഇത് ധാന്യമൊക്കെ സൂക്ഷിച്ചു വെക്കുന്നതായിരിക്കും. ഇതുണ്ട്, ഇതെല്ലാം ഈ മുളയും കൊണ്ടേ നല്ലപോലെ പാകി ഉണ്ടാക്കിയിട്ട് മണ്ണ് തേച്ച് പിടിപ്പിച്ചേക്കുന്ന നല്ല. അവിടെ ഒരു ഹോളുണ്ട് താഴെയല്ലേ, ഈ സൈഡ് സൈക്കിൾ. ഇത് മേളിലുണ്ട് കേട്ടോ, വലിയ ഹോളുണ്ട്. അതൊക്കെ എറണോങ്കി എല്ലാം ഏണിയും വെച്ച് നോക്കണം. ഇതേ വീടിൻ്റെ ഓണറെയൊക്കെ നമ്മൾ കണ്ടെത്തി കേട്ടോ. അപ്പോൾ അവർ നമ്മൾ വീട് കാണാനാന്ന് പറഞ്ഞപ്പോഴേ പറഞ്ഞു വാ കയറി വാ അകത്തോട്ട് പോകാന്ന് പറഞ്ഞു. നമുക്ക് അകത്ത് പോയിട്ട് വരാം. 3 നിലയാണെന്നാ പറഞ്ഞത്. അതെ, പുറത്തു നോക്കിയാൽ ഒറ്റ നില അല്ല 2 നിലയാന്ന് തോന്നുന്നു നമുക്ക്, പക്ഷേ 3 നിലയാന്ന് പറഞ്ഞത്. എന്റെ കണ്ണാടി എടുക്കട്ടെ, ഇന്ന് നോക്കിട്ട് കാണാൻ പറ്റുന്നില്ല. നല്ല തണുപ്പ് ഇതിനകത്തോട്ട് കയറി അല്ലേ? അതെ, സത്യം കേട്ടോ, അടിപൊളി, സൂപ്പർ. ഞാൻ അടിപൊളി എന്ന് പറഞ്ഞാൽ ആർക്കും മനസ്സിലായല്ലോ. ഇതൊക്കെ തടിയല്ലേ? ഇത് ഇങ്ങനെയുണ്ട്, ആഹാ, കൊള്ളാം കൊള്ളാം, ഫുള്ള് മണ്ണും കൊണ്ട്. ഇവിടെ മാത്രം ഈ പുറേ സൈസ് ശകലം ഇത് ഇപ്പോൾ അങ്ങനെ കുറേ നാളായതിനും ആ ഷീറ്റ് ഇട്ടിട്ടുണ്ട്, ടിൻ ഷീറ്റ്. ബാക്കി ഫുള്ള് ഇതുകൊണ്ട് ഇത് തടി കൊണ്ട് പിന്നെ മുകളിൽ മട്ടി മിട്ടി നിന്ന് വായി വന്നു കേട്ടോ, മണ്ണ് കൊണ്ട് ഉണ്ടാക്കിയേക്കുന്ന ഇതുണ്ടോ? ഇതെ അതെ, ഇത് മറ്റേ പായായിരിക്കും, തഴപ്പായില്ലേ. ഇപ്പം താഴത്തെ നിലയിലും ഈ ഫസ്റ്റ് ഫ്ലോറിൽ താമസിക്കുന്നുണ്ട്. ഇവിടെ 2 റൂമുണ്ട്, പക്ഷേ മുകളിലോട്ട് ഇവർ റൂമുണ്ട്, പക്ഷേ അവിടെ ഇവർ സാധനങ്ങളൊക്കെ സൂക്ഷിക്കുന്നു. അപ്പം അങ്ങോട്ട് കയറിപ്പോകാനായിട്ട് ഇച്ചിരി പാടാം. അപ്പം ഇതുണ്ട്, ഇതൊരു റൂമാണ്, ഇതിനകത്ത് ടി വി ഒക്കെ ഉണ്ട്, ബെഡ്റൂമാണ് അത്. ഇതൊക്കെ നല്ല
ചാക്കിനകത്ത് കെട്ടി വെച്ചേക്കുന്നത്. അപ്പൊ ഇതിനകത്തൊക്കെ നല്ല അരിങ്ങ കിട്ടോ അതുകൊണ്ട് ഇതൊക്കെ ഇവിടുത്തെ അടുപ്പാണ്, വിറകടുപ്പ്. ഗ്യാസും യൂസ് ചെയ്യും ഇവര്. പക്ഷെ ഇതില് റൊട്ടിയൊക്കെ ചുട്ടെടുക്കുന്നതാണ്, നല്ല രസമാ. ഇതിനകത്തെ എടുത്തിട്ട് അടിയിലിട്ട് നല്ല ചൂടാ ഇതിനകത്തേക്കുന്നത്. പശയുള്ള മണ്ണല്ലേ. ഇതിനകത്ത് ഇരുമ്പിന്റെ പൈപ്പ് ഉണ്ട്, മറ്റേ കമ്പിയുണ്ട്. ചുമ്മാ നമ്മൾ അവിടെ വന്ന് നിർത്തി ഒന്ന് കാണണമെന്ന് ആഗ്രഹിച്ചു, സാധിച്ചത്. അല്ല, ഈ സൈഡില് കുറെ വീടുണ്ട് ഇതുപോലത്തെ, ചുമ്മാ പോയിട്ടില്ല. ഇതുണ്ട്, ഇതാ ചാണകം ഒരു ഇതേ ഇതിൽ പതിപ്പിച്ച് വെച്ചേക്ക് ഉണങ്ങാനായിട്ട്. അപ്പോൾ ഇത് ഈ മണ്ണിൻ്റെ ഇതിലാണല്ലോ ഇതിങ്ങനെ ഇരിക്കുകയുള്ളായിരിക്കേ. ഇതെല്ലാം പഴയ വീടുകൾ, ഈ സൈഡിലെല്ലാം പുതിയ വീടുകൾ പണിതുകൊണ്ടിരിക്കുന്നത്. ഇങ്ങോട്ടേ അങ്ങനത്തെ വീടുകളാണ് കൂടുതലും. ആ അതെ, ഈ മറ്റേ ചുടുകട്ടയിൽ ഇത് തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കണ്ടോ. അപ്പം ഇത് തീ കത്തിക്കാനൊക്കെ ആയിട്ട് ഇവർ ഉപയോഗിക്കുന്നത് ഉണങ്ങി കഴിഞ്ഞിട്ട്. പശുവിന്, അയ്യോ അത് മറിഞ്ഞു വന്നോ, മാറിയെന്ന് ഞങ്ങൾ കാണട്ടെ. പശുവിന് വെള്ളം കൊടുക്കുന്ന പാത്രമാണ് അത്. പാത്രം എന്ന് പറഞ്ഞാൽ മണ്ണ് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന, അതിനകത്ത് മൺചട്ടി വെച്ചിട്ട് മൊത്തം മണ്ണ് വെച്ച് പൊതിഞ്ഞ്. അതേ പറഞ്ഞു അതിനകത്തൊരു മൺചട്ടിയായിരിക്കുന്നേ, അതിനകത്ത് മണ്ണ് പുറമേ തേച്ച് പിടിപ്പിച്ചേക്കുക. ആ ഇത് സിമെന്റ് ചട്ടി കേട്ടോ. ഇതാകുമ്പോൾ ലാസ്റ്റ് ചെയ്യും, കുറേ നാൾ ഇരിക്കരുത്. ഇതിനകത്ത് കച്ചി ഞുറുക്കിയിട്ടേക്കുക, എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ആ സൈഡിലെ വീടെല്ലാം അങ്ങനെ അതുകൊണ്ടോ. ആ ഈ മൂന്ന് വീട് അടുപ്പിച്ചിരിക്കുന്നത് അതുപോലെ തന്നെയാ. ആ മണ്ണിന്റെ തറയലേ എന്നാ തണുപ്പാന്നറിയോ. ഞാനേ സോക്സ് ഇട്ടിരുന്നോണ്ട് അത്ര തണുപ്പ് അറിയത്തില്ലായിരുന്നു. രാജസ്ഥാൻ ചെന്നപ്പോ ആ വീട് കണ്ടില്ലേ, മണ്ണൊക്കെ തേച്ചേലേ എന്ന് പറഞ്ഞ പോലെ തന്നെയുണ്ട് ഇതും. ഇത് പുള്ളി പറഞ്ഞ 50 വർഷത്തിന് മുകളിൽ പഴക്കമുണ്ടെന്ന് പറഞ്ഞ ആ വീടിന്. ഞാൻ ആ ചെരുപ്പില്ലാതെ തറയിൽ നിന്നിട്ടേ ഇപ്പോഴും കാലിന്റെ അടിയിൽ നിന്ന് ആ തണുപ്പ് പോയില്ല. നമ്മള് ഈ മാർബിളിലൊക്കെ തണുപ്പുള്ള സമയത്ത് ഔട്ടുകളേ എന്ന് പറഞ്ഞാൽ അത്ര തണുപ്പ് തറയല്ലേ. അല്ല, സിമെന്റ് ഇട്ട വീടിനകത്ത് താമസിച്ച ഈ ഒരു കൂളിംഗ് കിട്ടുമോ? പകലൊക്കെ നല്ല ചൂടായിരിക്കും. ബസ് ആളെ ഇറക്കാനും കയറ്റാനും വേണ്ടി നിർത്തിയേക്ക, അവരിലേ ഉള്ളു. ബാക്കി എല്ലാ വണ്ടിയും അതിന്റെ പുറകിൽ നിൽക്കുക. എല്ലാം പ്രൈവറ്റ് ബസ്സുകളാണ്. ഇവിടെയൊക്കെ മഞ്ഞ് വീഴുമെന്ന് ആർക്കറിയാം അല്ലേ. മഞ്ഞ് വീഴുമായിരിക്കും, ഷാനു പറഞ്ഞു അവിടെ വീഴുമെന്നല്ലേ പറഞ്ഞു. ആ ഷാനുന്റെ ഒക്കെ അവിടെ മഞ്ഞ് വീഴുമെന്ന് പറഞ്ഞു. ആലിപ്പഴം വീഴും, രാജസ്ഥാനിലൊക്കെ ഉള്ള പോലെ തന്നെ ആലിപ്പഴം വീഴും. അതുകൊണ്ടാണ് ഈ ഷീറ്റ് ഉരുട്ടായിരിക്കുന്ന, അതുപോലും തുളച്ചോണ്ട് ചിലപ്പോ അത് വീഴുന്നു. വലുതായിരിക്കും കട്ടിയായിരിക്കും. വായുകുളിക്ക് പോവാന്ന് തോന്നുന്നു പുള്ളിക്കാരന്, മുന്നിൽ പോകുന്ന വണ്ടി പോകാനല്ലേ. എന്തൊരു ഓണടിയായിരുന്നു. ആ പൊടി മുഴുവൻ പറത്തിക്കൊണ്ട് പോന്നേണ്ടോ. ഓരോരോ സ്വഭാവങ്ങളല്ലേ. ഇത് ഇപ്പൊ അത്ര ധൃതി വെച്ച അങ്ങോട്ട് ചെന്ന ഇപ്പൊ ഈ ബ്ലോക്ക് തീരുന്നിടത്ത് ഒരു മിനിറ്റോ അല്ല രണ്ട് മിനിറ്റോ മുന്നേ ചെല്ലുമായിരിക്കും, അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ വ്യത്യാസമൊന്നുമില്ല. ഈ ധൃതി വെച്ച് ആംബുലൻസ് ഒന്നും അല്ലല്ലോ, കാലി വണ്ടിയാ. ധരംപൂർ പറാക്ക സെക്ഷൻ ഇവിടെ 540 രൂപ. കഴിഞ്ഞ ദിവസം പോലെ ഇനി ബാക്കിലോട്ടോ. ആർടിഒക്കെ കാട്ടാപ്പോ കാട്ടാപ്പോത്തിയേ കാട്ട കഴിഞ്ഞ ചെയ്യാം കാട്ട കയറ കബറ്. ഇതൊരു വല്ലാത്ത പണിയാണല്ലോ. അല്ല, നമ്മുടെ മുമ്പേ അവിടെ തൂക്കിയതല്ലേ. അവിടുന്ന് ഒരു സ്ലിപ്പ് തന്നിട്ടുണ്ട്, അവിടെ പോയി കാട്ട ചെയ്തിട്ട് പോകാം. കൂടുതലുണ്ടെങ്കിൽ അന്നേരം അവിടെ ആയിരിക്കും അതിന്റെ ചാർജ് വരുന്നത്. ഇവിടുന്ന് ഓപ്പൺ ചെയ്ത് വിട്ടാന്ന് തോന്നുന്നു. അവിടുത്തെ പോലെ പൈസ അടയ്ക്കാനൊക്കെയാലും പറഞ്ഞില്ല. ആ ലെഫ്റ്റിലാണ്, ആ ലെഫ്റ്റിൽ കൂടെ കയറി പോകണം. ആ ഒരു പിക്കപ്പും ഉണ്ടോ, അതിന്റെ പുറകോട്ട് വേണം. എന്നാ നീളത്തിലാണ് പറഞ്ഞു വെച്ചേക്കുന്നത്. വെറുതെ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ ഓരോ പരിപാടികൾ. മിക്ക സ്ഥലങ്ങളിലെ ആർടിഒയിലെയും ടോളിലെയും റേറ്റ് എടുക്കുന്ന മെഷീനുകളുടെ കംപ്ലൈൻറ്റാണ് കൂടുതലായിരിക്കും എപ്പോഴും കാണിക്കുന്നത്. അത് വെറുതെ ചുമ്മാ സമയം കളയാനായിട്ട്. 36 220 ഇവിടെ തൂക്കിയപ്പോ ഉള്ളു. നമ്മളവിടെ ആർടിഒ തൂക്കിയപ്പോ 36 300.
അപ്പം അവിടെ ഓവർലോഡ് ആണെന്ന് പറഞ്ഞല്ലേ ഇങ്ങോട്ട് വന്നേ. അപ്പൊ ഞാൻ അവിടെ നിന്നിട്ട് നമുക്ക് കാണത്തില്ല എത്ര സൈഡില്. അപ്പൊ അമ്മാര് നമ്മളൊരു നോട്ടം ഒക്കെ കണ്ടു നമ്മളേണ്ട കള്ളന്മാരാണെന്നുള്ള രീതിയിലാ, ഏതാ ആ രീതിയിലാ നമ്മളോടുള്ള ഇടപെടലും ഈ ടോൾ നിൽക്കുന്ന കുറെ ആൾക്കാരെ നമ്മളേണ്ട് ഓടിച്ചോണ്ട് പോകുന്ന പോലോ അല്ലെങ്കിൽ അതുകൊണ്ട് ഭയങ്കര കള്ളത്തരം കാണിക്കുന്ന രീതിയിലാ ആ നമ്മളോടുള്ള ഇടപെടല്. പൈസ ടോളും കൊടുത്ത് നമ്മളെ യാത്ര ചെയ്യുമ്പോഴേ നല്ല ചൂടുണ്ട് കേട്ടോ, നല്ല ചൂടുണ്ട്. കൃഷ്ണനഗർ കൊൽക്കത്ത ബെരംപൂർ ടൗൺ അങ്ങോട്ട് ലെഫ്റ്റിലേക്ക് കണ്ടോ ട്രക്ക് പാർക്കിംഗ്, വലിയൊരു ട്രക്ക് പാർക്കിംഗ്, പക്ഷെ കടകളും ഒന്നുമില്ല. അതൊക്കെ എല്ലാം പണിയുന്നുണ്ട്, പക്ഷെ ഇവിടെ ഒന്നും ആരും ഇല്ല. പുതിയ ഹൈവേല വരുന്നുണ്ട്, പക്ഷെ ഇതൊക്കെ എത്രമാത്രം നടപടി ആവും എന്നുള്ള കാര്യത്തില് ഉറപ്പില്ലാതെ. ഇതെല്ലാം ഗോതമ്പ് കൃഷിയാ, ഗോതമ്പ് കൊയ്യാറായി നിക്കാണല്ലോ. അതിന്റെ ഇടക്കൂടെ ചെറിയ കൃഷികളൊക്കെ എന്തൊക്കെയോ ഉണ്ട്. നമ്മള് മുമ്പേ കണ്ട വീടുകളൊക്കെ ഇല്ലേ, ഈ ഭാഗത്ത് അങ്ങനത്തെ വീടുകളൊന്നുമില്ല. കാബേജ് കൃഷി ഒരുപാടുണ്ട് ഇവിടെ. അപ്പോൾ അത് നമ്മൾ ഹൂഗ്ലി നദിക്ക് മുകളിൽ കൂടിയാണ് പോകുന്നത്. ഇവിടെ ഹൂഗ്ലി നദിക്ക് ഒത്തിരി വീതിയൊന്നുമില്ല. അങ്ങോട്ട് നോക്കി എന്ത് വള്ളമാണ് കിടക്കുന്നതെന്നുണ്ടോ, മീൻപിടുത്തക്കാരുടെ വള്ളോ ആ ഉണ്ടോ. നദിയിൽ നിന്ന് മോട്ടർ വെച്ചിട്ടേ വെള്ളം കൃഷി സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നതാണ്. അതുകൊണ്ടേ നദിയുടെ തീരം ആയതുകൊണ്ടോ കൃഷിയൊക്കെ ഉണ്ടോ ഇവിടെ. നല്ല രസമുണ്ട് കാണാൻ. ഗോതമ്പ് പാടാ കൂടുതലും അല്ലേ. ഫോർ ലൈൻ കഴിഞ്ഞ് ഡബിൾ ലൈൻ ആയി, ഇതിലെ ഫ്ലൈഓവർ പണിത് വരുന്നേ ഉള്ളൂ. ഇത് കുറെ നാളായിട്ട് ഇങ്ങനെ പണിത് നിക്കാന്ന് തോന്നുന്നു. പണികളും ആ ഇതാ കേട്ടോ, റെയിൽവേ ഓവർ ബ്രിഡ്ജാ. രണ്ട് സൈഡിലേക്കും പണിത് തീർച്ചയായിട്ടും ഇനി അപ്രോച്ച് റോഡ് പണിതാവണം. ഇത് കുറെ നാളായിട്ട് പണി നിൽക്കുന്നതാണ് തോന്നുന്നു, പണി തീർന്ന് നിൽക്കുന്ന. ഈ തടി വെച്ചേ ഉരലൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നുണ്ടോ? ആണോ? ആ ആറ്റുമണൽ ഇറക്കിയേക്കുന്നുണ്ടോ, സ്വർണ്ണ കളറ്. ശരിക്കും ഇവിടെ അല്ലാതെ വെസ്റ്റ് ബംഗാളിലെ ഗ്രാമപ്രദേശം തന്നെയല്ലേ? അതെ അതെ. നമുക്കേ ഇച്ചിരി പഴവും വേറെന്തെങ്കിലും ഫ്രൂട്ട്സും പിന്നെ ഇച്ചിരി പച്ചക്കറിയൊക്കെ അങ്ങ് മേടിച്ചാലോ. ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷെ ഇവിടെ വണ്ടി നിർത്താൻ പറ്റിയായിരുന്നു. ഉച്ചക്ക് ചോറ് വെക്കണ്ടെന്ന് നോക്കാം. ആ വൈകുന്നേരം ചോറ് വെക്കാം. ആ കുറച്ച് ഉപ്പുമാൻ ഇരിപ്പുണ്ട്. ആ ഇവിടെ ഫോർ ലൈൻ വന്നിട്ട് അവിടെ ഡബിൾ ലൈൻ ആകുക. വണ്ടി എന്തൊരു കിടക്കുന്നത്? നമ്മളെ ചില സംസ്ഥാനങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ കൃഷിസ്ഥലങ്ങൾ തന്നെ ആൾക്കാർ താമസിക്കുന്നത് ഒരിടത്ത് അങ്ങനെയല്ലേ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല അല്ലേ. ഇവിടെ ഈ ബംഗാളിലും ഒറീസയിലും ഒന്നും അങ്ങനല്ല. നമ്മളെടുത്തപ്പോലെ ഒരുപാട് കാര്യങ്ങൾ ഈ സമയമുണ്ട്. പേരുകളൊക്കെ ആൾക്കാരുടെ ശ്രദ്ധിച്ചോ, മലയാളികളുണ്ട്. നമ്മൾ രാവിലെ കുളിക്കാനൊക്കെ റൂം എടുത്തില്ലേ, അവിടുത്തെ ആ കടയുടെ പേരല്ലേ സ്വപ്ന. പറഞ്ഞാൽ എല്ലാം സാമ്യമുള്ള പേരുകളും അങ്ങനൊക്കെയാ. ഇവരും മുണ്ട് കൊടുക്കുകയും ചെയ്യും, മറക്കി കുത്തുകയാണെന്നുള്ളൂ, കയ്യിൽ കൊടുക്കും. ഗോൾഡൻ വിംഗ്സ് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ. ഇവിടെ ഈ വഴി കുറച്ച് ഫോർ ലൈന് പിന്നെ ഡബിൾ ലൈന് ഇങ്ങനെ തന്നെയാ മാറി മാറി. അപ്പൊ നമുക്ക് കുറച്ച് പച്ചക്കറിയും ഫ്രൂട്ട്സും ഒക്കെ മേടിച്ചോണ്ട് വരാം. പിന്നെ ഇവിടെ ഒരു മാർക്കറ്റും കാണുന്നുണ്ട്, അപ്പൊ അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. വാ, ഹലോ രാജേഷ് ബ്രോ കേൾക്കുന്നില്ലേ, വരുന്നില്ലേ? വെയില് കൊള്ളാം, വാ കുറച്ച് വെയിലൊക്കെ കൊണ്ടിട്ട് വരാം. ആ അത് കൊള്ളാമല്ലേ, വന്നേ എണീറ്റ്. ഒരാൾക്ക് വണ്ടിയെ ഇറങ്ങാൻ കഴിയല്ല, വെയില് കൊള്ളാനൊന്നും കഴിയല്ല. വലിച്ചിറക്കിക്കൊണ്ട് പോകണമെന്ന് തോന്നുന്നു. വേഗം പൈസ എടുത്തോണ്ട് വാ, വരുന്നില്ല. നിങ്ങൾ പോയി മേടിച്ചോണ്ട് വന്നാ മതി പറഞ്ഞു. അല്ല ഇഷ്ടമുള്ളത് മേടിക്കാം അവിടുന്ന്. എന്നാണെങ്കിലും കുഴപ്പമില്ലേ, കണ്ടോ എന്തൊരു നല്ല മനസ്സ് വന്നേക്കേ. കണ്ടോ ഇന്ന് ഇവിടുത്തെ മാർക്കറ്റ് ദിവസമാ. ഇവിടെ എല്ലാ ആഴ്ചയിലും ഒരു ദിവസമേ ഉള്ളു മാർക്കറ്റ് ദിവസം. ഈ വെയിലത്തെ ഷെഡ് പോലും ഇല്ല, സാധാരണ ഒരു ഷെഡ് കാണുന്നതല്ല അല്ലേ. ഇവിടെ അതുമില്ല. ആലു വേണമെങ്കിൽ അതെ ഫ്രഷ് ആലു കൊണ്ട് ഇറക്കുന്നുണ്ട്, വേണമെങ്കിൽ മേടിച്ചോട്ടോ. പിന്നെ ഇത് പറഞ്ഞേക്കല്ലേ.
ഫ്രഷ് ആലു അവര് കൊണ്ടുപോവാണല്ലോ സൈക്കിളില്. അല്ല വണ്ടി ഇരിക്കുന്നേ, കഴിഞ്ഞ ദിവസം ആണെങ്കിൽ ആലു മേടിക്കാഞ്ഞിട്ട് എന്നാ വിഷമായിരുന്നു. ഇതേ ഫ്രഷ് ആലു തന്നെയാ. എൻ്റെ മുഖത്ത് കണ്ണാടി ഇരിക്കുന്നതായിരുന്നു ഞാൻ വന്നത്. കണ്ണാടി പൊക്കിയിട്ട് നോക്കിയപ്പോഴേ കറക്റ്റ് കളറ് മനസ്സിലായത്. ആ അതെ, പാവയ്ക്കായ കിടക്കുന്നു. പാവയ്ക്കായും കത്തിരിക്കായും ചീരയിലയും തക്കാളിയും തക്കാളി മുരിങ്ങക്കോല് മഞ്ഞൾപൊടിയൊക്കെ നല്ല മഞ്ഞൾപൊടിയാന്ന് തോന്നുന്നുണ്ട്. ചീനിക്കിഴങ്ങ്, ചീനിക്കിഴങ്ങ് മേടിച്ച നാളെ രാവിലെ കാപ്പിക്ക് പുഴുങ്ങാം കേട്ടോ. ഉരുണ്ട കത്തിരിക്കേ ഇവിടെ കൂടുതലുള്ളല്ലേ വലിപ്പമുള്ള. ഈ തക്കാളിക്കയൊക്കെ നാടൻ തക്കാളിക്കയാ. അപ്പുറം വേറൊരു കളറായിരുന്നു. ചീര ഐറ്റംസ് കുറവുണ്ടോ? ആ അതെ, ആ ചീര രണ്ടു മൂന്ന് സൈസ് ഉണ്ട്. ഉപ്പുമാവ് കഴിക്കാൻ പഴം വേണോ? പഴം വേണമെങ്കിൽ ചില മേടിക്കാം, വലിയ ഗുണമൊന്നുമുള്ള പഴമല്ല. ഇതൊക്കെ ആന്ധ്രയിൽ വരുന്നതായിരിക്കും. പച്ചക്കറികളും പലചരക്ക് സാധനങ്ങളും എല്ലാം ഉണ്ട്. ഇഞ്ചിയൊക്കെ കണ്ട എന്ത് വലിപ്പം വന്നു നോക്കിയേ. അപ്പൊ ഈ ഗ്രൗണ്ടിന്റെ മുക്കാൽ ഭാഗമുണ്ട് ഈ പച്ചക്കറി കച്ചവടം. ഇന്നത്തെ അങ്ങോട്ട് ഒരുപാട് ഏരിയുണ്ട്. ആ ഒത്തിരി, അതാ പറഞ്ഞേ, അങ്ങേറ്റം വരെ ഉണ്ട്. പച്ചക്കറികളൊക്കെ വരുന്നുമുണ്ട് അല്ലേ. എല്ലാവരുടെയും നമ്മുടെ പഴയ സഞ്ചിയാണോ? ആ അതെ, പണ്ടത്തെ ടൈപ്പ് സഞ്ചി. ഒരു സഞ്ചി മേടിച്ചാൽ മതിയായിരുന്നല്ലേ, അതിനകത്ത് മേടിച്ചോണ്ട് പോയിരുന്നു പച്ചക്കറി എല്ലാം. പേരക്കൊക്കെ ഇരിപ്പുണ്ട്, ഇതുണ്ടോ പേരക്ക? പേരക്ക ഇവിടുന്ന് കൊണ്ടിരുന്ന കേട്ടോ, എന്നെ അപ്പുറയൊക്കെ പേരത്തോട്ടം ഉണ്ടായിരുന്നു. മുന്തിരിയൊക്കെ വരവാ ഇവിടുത്തെ ഒന്നുമല്ല. കുക്കുംബർ മേടിക്കാം. കാച്ചിലിരിപ്പുണ്ട്, വേണോ? എന്നും ചീനിക്കിഴങ്ങ് അങ്ങല്ലേ പുഴുങ്ങുന്നത്. നാളെ കാച്ചിലാക്കി. ഈ കുക്കുംബറൊക്കെ അഴുക്കാ, അത് വേറെ വെള്ളരിക്ക പോലുള്ള സാധനം. കത്തിരിക്കയൊക്കെ എത്ര സൈസാ അല്ലേ. ഈ സവോള ഉണ്ടോ? ഇത് ഇവിടത്തെ കണ്ടാന്ന് തോന്നേ. ഇതും വേറൊരു സൈസ് അല്ലേ. ഈ കിഴങ്ങൊന്നും അത്ര ഫ്രഷ് കിഴങ്ങാന്ന് തോന്നുന്നു. അതല്ല, അത് ഇതൊക്കെ തിരിയട വരുന്നതാന്ന് തോന്നുന്നു. ഇത് കണ്ടോ, കപ്പളങ്ങ ആയിരിക്കുന്നു. മനസ്സിലായോ? ആ കപ്പളങ്ങ ആണോ? ഇത് മറ്റേ മത്തങ്ങ പോലെ ഇരിക്കുന്നല്ലോ. ഞാൻ എനിക്ക് ആദ്യം മനസ്സിലായില്ല, അത് കഴിഞ്ഞ് അതിന്റെ തണ്ടയിലോട്ട് ശ്രദ്ധിച്ചപ്പോഴാണ് മനസ്സിലായത്. കപ്പളങ്ങ പോലത്തെ കപ്പളങ്ങ. സവോളയൊക്കെ എത്ര സൈസാന്ന് നോക്കി. ഒരു കിലോ ചീനിക്കിഴങ്ങ് മേടിച്ചോ. നല്ല പാവയ്ക്ക ഇത് മേടിച്ചോ. തോരൻ വെക്കാനുള്ള സമയം തരുമോ? മേടിച്ചോ മേടിച്ചോ. ഒന്നര കിലോ വേണോ? വേണ്ടേ? ആ വേണോ. ആ കുറച്ചൊക്കെ പോവായിരിക്കും, അതുകൊണ്ടാണ് ഇത്ര എടുത്തത്. ഓ വെയില് കൊണ്ടിട്ടുണ്ടല്ലോ. ഇത് എന്നെ വിളിച്ചോണ്ടല്ല, മെയിൻ കുക്കിനെ വിളിച്ചോണ്ടാവും ഈ സാധനം മേടിക്കാനൊക്കെ. മെയിൻ കുക്കിനെ പോയി മേടിച്ചോണ്ട് വരാൻ പറയണ്ടേ മാനേജർ? അങ്ങനെ വെയില് കൊള്ളാൻ കഴിയില്ലെന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുക. മിർച്ചി സൗഗ്രാം തരും. മിർച്ചി അതെല്ലാം കൂടെ ആ ഒരു കവറിനകത്ത് ഇട്ടാ മതിയായിരുന്നു. ഏത് കവറിനകത്ത്? അല്ല ആ മിർച്ചിയും കൂടെ അതിനകത്ത് ഇട്ടാ പോരായിരുന്നു. ഞാൻ വേറെ കവർ ഉള്ള പ്ലാസ്റ്റിക് കവർ മൊത്തം. അതെ 60 രൂപയേ ആയുള്ളൂ ഇത്രയും സാധനം മേടിച്ചതിന്. 1.5 കിലോ ചീനിക്കിഴങ്ങും 100 ഗ്രാം പച്ചമുളകും 1/4 കിലോ ആണ് വരിക്കും പാവയ്ക്കായും 1/2 കിലോ ക്യാരറ്റും എല്ലാം കൂടെ 60 രൂപയാണ്. അങ്ങനെ രണ്ടു മൂന്ന് ദിവസം ആലു കണ്ട് ആലു ആലു എന്ന് പറഞ്ഞ് അതിനും 1/2 കിലോ ആലു മേടിച്ചു. ചില്ലറ ഉണ്ടോ? ചില്ലറ ഇല്ല. 10 രൂപ ഉണ്ടോ എടുക്കാൻ? 20 രൂപയാ 1 കിലോ. കൊടുത്തോ കൊടുത്തോ. എത്ര? 1 കിലോയോ? 1 കിലോ. അപ്പം ആദ്യം ആ പ്ലാസ്റ്റിക് ഒരു ക്വാളിറ്റി ഇല്ലാത്ത അഴുക്ക് കുറേ പ്ലാസ്റ്റിക്. അത് 100 ഗ്രാം പച്ചമുളകിനും ഒരു പ്ലാസ്റ്റിക്. അവർ ഓരോ സാധനത്തിനും ഓരോ പ്ലാസ്റ്റിക് അവരിലാണ് തന്നേക്കുന്നത്. കത്തി ഇങ്ങനത്തെ ഇതൊന്ന് വെട്ടിക്കളയട്ടെ.
കുറച്ചും കളഞ്ഞേക്കാന്ന് വിഷമൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് പൊക്കോട്ടെ. ഇന്ന് നമ്മൾ ബംഗാളിലെ മണ്ണുകൊണ്ടുള്ള വീടൊക്കെ കണ്ടു. അപ്പം ഇനിയും നമുക്ക് ബംഗാളിൽ കൂടെ കുറേ കൂടെ ഓടാനുണ്ട്. അപ്പം നമ്മുടെ ബാക്കി കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.